നമസ്കാരം, മലയാള ലോകത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. കേരളത്തിൽ കാലത്തിനൊത്തു മാറാതെ അനാചാരങ്ങളെ അലങ്കാരങ്ങളാക്കി നമ്പൂതിരിമാരും മറ്റ് സവർണരും ജാതി വ്യവസ്ഥയുടെ മേൽക്കോയ്മയിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ടവരെ തീണ്ടലും അയിത്തവും കൽപ്പിച്ച് തീണ്ടാപ്പാടകലേക്ക് മാറ്റി നിർത്തപ്പെട്ടിരുന്ന കാലത്ത് വടക്കൻ മലബാറിൽ പൊട്ടിപ്പുറപ്പെട്ട മാപ്പിളലഹളയുടെ പശ്ചാത്തലത്തിൽ നിന്നും ഇതിവൃത്തം മെനഞ്ഞെടുത്ത് മഹാകവി ശ്രീ കുമാരനാശാൻ എഴുതിയ ഖണ്ഡകാവ്യമാണ് ദുരവസ്ഥ. ഭാവനാസമ്പന്നവും ആശയ തീവ്രതയുമുള്ള ഈ കൃതിയിൽ ആശാൻ സ്വീകരിച്ചിരിക്കുന്ന കാവ്യശൈലിയും അലങ്കാര പ്രയോഗങ്ങളും ബിംബവിന്യാസവും രംഗപശ്ചാത്തലങ്ങളിലൂടെ ഇഴുകിച്ചേർന്നു വരുന്ന നാടകീയതയും ചേർന്ന് അനുവാചക ഹൃദയങ്ങളിലേക്ക് പകരുന്ന വാക്മയ ചിത്രങ്ങൾ സമൂഹത്തിൻ്റെ ചിന്താധാരകളിലേക്ക് പുതിയൊരു ഉണർവ് പകരാൻ പോരുന്നവയായിരുന്നു. അനാചാരങ്ങളെ അലങ്കാരങ്ങളാക്കി കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങളെ ഉൾക്കൊള്ളാനാവാതെ സ്വയം തീർത്ത കോട്ടയ്ക്കുള്ളിൽ നമ്പൂതിരിമാർ ജീവിച്ചിരുന്ന കേരളത്തിൽ മുഹമ്മദീയ കലാപകാരികൾ ചീന്തിയ ഹൈന്ദവ ചോര കൊണ്ടു ചുവന്ന ഏറനാടിൻ്റെ ഉൾപ്രദേശത്ത് കുന്നിൻ ചെരുവിനോടടുത്ത് കാണുന്ന വയൽവരമ്പിൽ കൂണുപോലൊരു കുടില് കാണാം. കെട്ടിമേഞ്ഞിട്ട് നാളുകളേറെയായ ഒട്ടും തന്നെ ഭംഗിയില്ലാത്ത നിറം മങ്ങിയ ഒരു പുലയമാടം. ചെറു പുല്ലുകളും മറ്റും വളർന്നു നിൽക്കുന്ന ചെത്തിവെടുപ്പാക്കാത്ത മുറ്റത്തിൻ്റെ വടക്കേ കോണിലായി പശു കടിച്ചിട്ട വാഴയുടെ ചുവട്ടിൽ ഒരു പൊട്ടക്കലത്തിൽ വെള്ളവും അതിനരികിലായി ഒരു കരിച്ചട്ടിയും കാണാം. കുടിലിൻ്റെ ഉള്ളിൽ ആളനക്കമില്ലെന്ന് തോന്നുമെങ്കിലും അകത്താളുണ്ടാവാം. ചെറുമക്കളുടെ ജീവിതം അങ്ങനെയാണ്. ദൃഷ്ടിയിൽപ്പെട്ടാൽ പോലും ദോഷമുള്ളവർ. അവർ നടക്കുന്നത് പോലും മണ്ണറിയാതെയാണ്. ഉഴവുമാടുകൾക്കും താഴെയുള്ള മനുഷ്യജീവിതങ്ങൾ. ആ കുടിലിനകത്തൊരു കീറപ്പനമ്പായി ഒരു യുവതി ഇരിക്കുന്നു. മുഷിഞ്ഞ തുണി ധരിച്ചിട്ടുണ്ടെങ്കിലും ചെറുമിയല്ല എന്ന് തോന്നും വിധം ഒരു പെൺകുടി. നത്തക്കുളത്തിൽ വീണ മുത്തുച്ചിപ്പി കണക്കെ ലഹളക്കാരുടെ ആക്രമണത്തിൽ ഇല്ലവും മാതാപിതാക്കളും നഷ്ടപ്പെട്ട സാവിത്രി എന്ന ബ്രാഹ്മണ സ്ത്രീ. ലഹളക്കാരുടെ കണ്ണിൽപ്പെടാതെ ആത്മരക്ഷാർത്ഥം അവൾ ഓടിക്കയറിയതാണ് ഈ പുലയമാടത്തിൽ. ഒറ്റയ്ക്കിരുന്ന അവൾ അടുത്ത് മുളങ്കൂട്ടിൽ കിടക്കുന്ന മൈനയോട് സംസാരിക്കുന്നു. തൻ്റെ അനുഭവം തന്നെയാണ് നിനക്കുമെന്നും എൻ്റെ ഏകാന്തതയ്ക്കൊരാശ്വാസമായി ചാത്തൻ സ്നേഹത്തോടെ എനിക്ക് തന്നതാണ് നിന്നെ. നിന്നോടനുകമ്പ തോന്നി ഞാൻ തുറന്നുവിട്ടാലും മറ്റു പക്ഷികൾ നിന്നെ കൂട്ടത്തിൽ കൂട്ടില്ല. അതുപോലെ തന്നെയാണ് എൻ്റെ കാര്യവും. പുലയക്കുടിയിൽ കഴിഞ്ഞ ഞാൻ തിരികെ ചെന്നാൽ ബന്ധുക്കളും സമുദായവും സമൂഹവും തന്നെ സ്വീകരിക്കില്ല എന്നും മരണം വരെ നമുക്ക് ഈ കുടിയിൽ ഒന്നിച്ചു കഴിയാമെന്നും അവൾ മൈനയോട് പറയുന്നു. ഇല്ലത്തെ സൗഭാഗ്യങ്ങളിൽ ജീവിച്ചു വന്ന സാവിത്രിക്ക് തുച്ഛമായ ഈ പുലയമാടം ഇപ്പോൾ കോട്ടയാണ്, സുരക്ഷിതത്വത്തിൻ്റെ കോട്ട. അഭയമായിരിക്കുന്നത് ചാത്തനും. തന്നോളം സുരക്ഷിതമായി ഒരു സവർണ സ്ത്രീയും ഇപ്പോഴീ ഏറനാട്ടിൽ ജീവിക്കുന്നില്ല എന്ന് അവൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. കാരണവന്മാർ നിശ്ചയിച്ചുറപ്പിക്കുന്ന വിവാഹത്തിന് തയ്യാറാവുക എന്നതല്ലാതെ കുലസ്ത്രീകൾക്ക് സ്വന്തം വിവാഹ കാര്യങ്ങളിലെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ പരസ്ത്രീബന്ധമില്ലാത്ത പഠിപ്പുള്ള ഒരാളായിരിക്കണം തന്നെ വേൽക്കേണ്ടത് എന്നൊരാഗ്രഹം മാത്രമേ സാവിത്രിക്കുണ്ടായിരുന്നുള്ളൂ. ചാത്തൻ പഠിപ്പില്ലാത്തവനാണ്, എങ്കിലും ഹൃദയമുള്ളവനാണ്, കറുമ്പനാണ്, കാർവർണൻ. തന്നെ കലാപകാരികളിൽ നിന്നും രക്ഷിച്ചത് ചാത്തൻ്റെ ബുദ്ധിയും തൻ്റെടവുമാണ്. ചാത്തനെ പഠിപ്പിക്കണം, അവനിലൂടെ അറിവിൻ്റെ വെളിച്ചം പകർന്ന് ഈ വംശത്തെ ഉയർത്തിക്കൊണ്ടുവരണം, സാവിത്രി വിചാരിക്കുന്നു. അന്ന് പതിവിലും അല്പം വൈകിയാണ് ചാത്തൻ കുടിയിലെത്തിയത്. കയ്യിൽ ഇലപ്പൊതിയിൽ കരുതി വന്ന കിഴങ്ങുകളും താമരമൊട്ടും സാവിത്രിക്ക് നൽകിയിട്ട് മാടത്തിൻ്റെ മൂലയ്ക്ക് തീ കൂട്ടി അതിനരികിലിരുന്നു. ലഹളക്കാർ നാട്ടിൽ നിന്നും ഒഴിഞ്ഞു തുടങ്ങിയെന്ന വാർത്ത
ചാത്തനിൽ നിന്ന് മറിഞ്ഞ സാവിത്രി ചാത്തൻ്റെ ചെറുമിയായി കുടിയിൽ തന്നെ തുടരുവാനുള്ള മോഹം ചാത്തനോട് പറയുന്നു. എന്നാൽ അവിടുന്ന് എനിക്ക് ദൈവമാണെന്നും താൻ നിസാരനാണെന്നും തന്നെയുമല്ല പുറത്തറിഞ്ഞാൽ ഉയർന്ന ജാതിക്കാരുടെ കോപത്തിനിരയാകുമെന്നുമുള്ള കാര്യങ്ങൾ പറഞ്ഞ് ചാത്തൻ സാവിത്രിയെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ചാത്തനെ അറിവ് നേടാൻ ഉപദേശിക്കുന്ന സാവിത്രി താനൊരു ചെറുമിയായി ചെറുമിമാർ ചെയ്യും പോലെ ജോലി കാര്യങ്ങളിൽ ഏർപ്പെട്ട് ആർക്കും സംശയം തോന്നാത്ത വിധം സംസാരഭാഷ നിയന്ത്രിച്ചു കൊള്ളാമെന്നും അവൾ ചാത്തനെ അറിയിക്കുന്നു. അവിടുന്ന് എൻ്റെ ദൈവമാണെന്ന് പറഞ്ഞ് അവൾ ചാത്തൻ തനിക്ക് നൽകിയ കീറപ്പായിലേക്ക് അഗ്നിസാക്ഷിയായി അവനെയും ക്ഷണിക്കുന്നു. ആ കൂടിച്ചേരലിൽ മനം നിറഞ്ഞ ദേവകളുടെ ആനന്ദാശ്രുക്കൾ അനുഗ്രഹമായി മഞ്ഞുതുള്ളിയായി കുടിലിന് മുകളിൽ പതിക്കുന്നു.